വെൽക്കം ടു അവർ ന്യൂ ചാനൽ സ്പൈസി ഡൈൻ. ഞാൻ ഇന്നിവിടെ ഒരു ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്കായി തയ്യാറാക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയായ ഒരു ഫ്രൈഡ് ചിക്കനാണ്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, മൈദ 3 ടേബിൾ സ്പൂൺ, കോൺഫ്ലോർ 3 ടേബിൾ സ്പൂൺ, സോയ സോസ് 1 ടേബിൾ സ്പൂൺ, സവോള ഗാർണിഷിങ്ങിന് ആവശ്യത്തിന്, പെരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് നടുവെ പിളർന്നത്, കറിവേപ്പില, ഇതെല്ലാം ആവശ്യത്തിന്, റെഡ് ഫുഡ് കളർ, 1.5 കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയത്. ഞാനിവിടെ ചിക്കനെ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ചിക്കൻ മുറിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടി ചേർക്കാം. മുളക് പൊടിയെല്ലാം ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് സോയ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി കോൺഫ്ലോർ ചേർക്കാം. ഞാനിവിടെ മുട്ടയൊന്നും ചേർക്കുന്നില്ല. അതിന് പകരം കോൺഫ്ലോറും മൈദയൊക്കെയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് പൊടിക്കാതെയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അവയെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടൈറ്റ് ആയിരിക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഞാനിവിടെ വീഡിയോയുടെ ഭംഗിക്ക് വേണ്ടി മാത്രം ചേർക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്താലും മതി. ഇനി ഇത് നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കിതിനെ അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ വയ്ക്കാം. എത്ര സമയം വയ്ക്കുന്നോ അത്രയും സോഫ്റ്റ് ആയിട്ടിരിക്കും. പുറത്ത് വയ്ക്കുകയാണെങ്കിൽ അരമണിക്കൂർ വരെ നമുക്ക് പുറത്തും വയ്ക്കാം. ഇനി ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. 1 മണിക്കൂറിന് ശേഷം ഞാനിത് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാവാൻ വയ്ക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. ഇനി നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണയിൽ മുങ്ങിക്കിടക്കണം എന്നൊന്നുമില്ല. ഈ അളവിലെടുത്താൽ മതി വെളിച്ചെണ്ണ. ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് പിന്നീട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ ചിക്കൻ്റെ ഉൾവശമൊക്കെ നന്നായി വെന്ത് കിട്ടും. അതിനുശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. അതിനുശേഷം ചിക്കൻ വാങ്ങാൻ സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്ര ചേർക്കുന്നോ അത്രയും രുചി കൂടും. ഇതെല്ലാം ആദ്യമേ ചേർക്കരുത്. ചിക്കൻ പാനിൽ നിന്നും എടുക്കാൻ നേരത്ത് മാത്രം ചേർക്കുക. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഓരോ തവണയും നമ്മൾ ചിക്കൻ പാനിൽ നിന്ന് എടുക്കുമ്പോൾ ഇങ്ങനെ ചെയ്യേണ്ടതാണ്. ഇതാണ് ഈ ചിക്കന് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. ഇനി പച്ചമുളക് നടുവെ പിളർന്നത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലവണ്ണം
മൂത്ത് നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്താണ് നമ്മളിത് ഇതിൽ നിന്നും മാറ്റേണ്ടത്. ഇത് എണ്ണയിൽ നിന്നും മാറ്റിയ ശേഷം ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് നാരങ്ങ പിഴിഞ്ഞ് അങ്ങനെയും കഴിക്കാം. അല്ലെങ്കിൽ നമുക്കിതിനെ ഒരു കാസറോളിലേക്ക് മാറ്റി ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് സോഫ്റ്റ് ആയതിനു ശേഷം നമുക്ക് കഴിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്.